ഹായ് ഫ്രണ്ട്സ്, ലൈക്ക് ആൻഡ് ടേസ്റ്റി ഫുഡ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ടൊമാറ്റോ റൈസാണ്. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണുള്ളത് കൊണ്ട് നമുക്ക് കാണാം. മീഡിയം സൈസ് ടൊമാറ്റോ 2 എണ്ണം ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെക്കണം. പിന്നെ സവോള മീഡിയം സൈസ് 2 എണ്ണം. തക്കാളിക്കയും സവോളയും ഈക്വലായിട്ട് വേണം എടുക്കാനായിട്ട്. മല്ലിയില കുറച്ച് എടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്തേര്. പച്ചമുളക് 1, കറിവേപ്പില ഇച്ചിരി, പെരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് 3/4 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ, ഗരം മസാല 1/2 ടേബിൾ സ്പൂൺ. ഗരം മസാല നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ സ്പൈസസ് ആയിട്ട് കറിവേപ്പില, ഗ്രാമ്പ്, തക്കോലം അങ്ങനെ എണ്ണയൊക്കെ ചൂടാക്കുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് ഇട്ട് വഴറ്റിയെടുക്കാം. പിന്നെ ആവശ്യത്തിന് അരി എടുക്കാം. അരമണിക്കൂർ മുൻപ് തന്നെ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തി വെക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി ഏതാന്ന് വെച്ച് അത് എടുത്തോ. ബാസ്മതി ആണെങ്കിൽ ബാസ്മതി, കൈമ ആണെങ്കിൽ കൈമ, റേഷൻ അരി ആണെങ്കിൽ റേഷൻ അരി, അവൈലബിൾ ഏതരി ഉള്ളതെന്ന് വെച്ച് അത് എടുത്തോ. ഇനി നമുക്ക് എങ്ങനെ ഒന്ന് ചെയ്യാനൊന്ന് നോക്കാം. അടുപ്പിൽ കുക്കർ വെച്ചു. ആവശ്യത്തിന് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള ഓയിലൊക്കെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ പോമോയിലാണെങ്കിൽ പോമോയിൽ. നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ എണ്ണയെന്ന് വെച്ച് അത് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ ഇച്ചിരിയും കൂടി ടേസ്റ്റ് കിട്ടിക്കൊള്ളും. ആദ്യം നമുക്ക് പെരിഞ്ജീരകം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് സവോള ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. സവോള ബ്രൗൺ കളർ കിട്ടുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. സവോള പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റേജിൽ കറിവേപ്പിലയും പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് തന്നെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റോളം ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് ഒരു 1 മിനിറ്റ് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തക്കാളിക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. തക്കാളിക്ക് ഒരുപാട് മാഷാകാതെ നോക്കണം. ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് തന്നെ വേണം ഈ തക്കാളി ചോറ് നല്ല ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട്. ഇങ്ങനെ ഈ ഒരു ലെവലിലാണ് നമുക്ക് വഴട്ടിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് ഇതിലോട്ട് റൈസ് ഒന്ന് ആഡ് ചെയ്യാം. റൈസ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇന്ന് പൊന്നി അരിയാണ് എടുത്തേക്കണേ. അപ്പോൾ 1 ടംബ്ലർ അരിയിന് 2 ഗ്ലാസ് വെള്ളം ചേർക്കണം. കൈമ അരിയാണെങ്കിൽ 1 ഗ്ലാസ് അരിയിന് 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഈ സ്റ്റേജിൽ ഇനി നമുക്ക് ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് വിസിൽ അടുപ്പിക്കാം. കൈമ അരിയാണെങ്കിൽ 1 വിസിൽ മതി. ഇപ്പോൾ ഇന്നത് പൊന്നി അരി ആയത് കാരണം 3 വിസിൽ അടുപ്പിക്കണം. വിസിൽ അടിക്കുന്നത് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. 3 വിസിൽ അടിച്ചു കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല കളർഫുള്ളായിട്ടുണ്ട്, നല്ല മണം കൂടി ഉണ്ട്. അപ്പോൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് സേവ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മളുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമുള്ള ഒരു റെസിപ്പിയാണ് ഇത്. നമുക്ക് 2 മെത്തേഡിലും ഉണ്ടാക്കാൻ പറ്റും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയത് ഒരു മെത്തേഡാണ്. ഇനി ഒരു മെത്തേഡ്
അടുത്ത വീഡിയോയിലോട്ട് ഞാൻ അപ്ലോഡ് ചെയ്തേക്കുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്കാണ് എന്നെ അടുത്ത ലെവലിലോട്ട് കൊണ്ടുപോകുന്നത്. ഇത്ര നേരം എൻ്റെ വീഡിയോ ഒന്ന് ക്ഷമയോടുകൂടി കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ലാംഗ്വേജും കൂടി ഒന്ന് ക്ഷമിച്ചതിന് ഒത്തിരി നന്ദി എല്ലാവരുടെ അടുത്തുണ്ട്. താങ്ക് യു സോ മച്ച്.